ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മൾ ഡിഷ് ചെമ്മീൻ ബട്ടകാളി. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ നമ്മൾ ഒരു വലുപ്പമുള്ള ചെമ്മീൻ ക്ലീൻ ചെയ്തതിന് ശേഷം ഉപ്പും കുരുമുളകും പിന്നെ ചെറുനാരക നീരും ചേർത്തിട്ട് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഈ ചെമ്മീൻ ബട്ടകാളിക്ക് എന്ന് പറയുന്നത് നമ്മളൊരു ഇടത്തരം സ്റ്റാൻഡേർഡ് ഹോട്ടലിൽ ഒരു 500 രൂപയുടെ ഡിഷാണ്. ഓക്കെ, അതാണ് നമ്മൾ വെറും 100 രൂപയ്ക്ക് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി ബട്ടർ അതിലേക്ക് ഇടുന്നതാണ്. ബട്ടർ 60 രൂപയുടെ അമൂലിൻ്റെ ബട്ടറാണ്, അതിൻ്റെ ചെറിയൊരു പീസ് മാത്രമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ അതിലേക്ക് ആഡ് ചെയ്യുന്നു. ഓക്കെ, ഈ ചെമ്മീൻ ഈ ബട്ടറിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു അസാധ്യമായ സ്മെല്ല് വരാനുണ്ട്. ഓക്കെ, അതാണ് ഇതിൻ്റെ ആ ടെക്സ്ചർ, അതിൻ്റെ സ്മെല്ലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പോരാത്തതിന് നമ്മൾ ഗാർലിക് നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ചെമ്മീൻ 2 സൈഡ് ഫ്രൈ ആയതിനു ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നു. അതേ പാനിൽ നമ്മൾ ഒരു പീസ് കൂടി ബട്ടർ ചേർത്തിട്ട് നമ്മൾ ചെറുതായി ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, ഗാർലിക്, നമ്മളെ അനദർ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഈ ബട്ടർ ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ ഈ ഗാർലിക് ആഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഉള്ളി, ചെറുതായി അരിഞ്ഞ ഉള്ളിയും ഒരു പച്ചമുളകും ചെറുതായി അരിഞ്ഞത് നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ ചെറുതായിട്ട് ഫ്രൈ ചെയ്യുന്നു ചെറുതായിട്ട്. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് 1 സ്പൂൺ മൈദയാണ്. നമ്മൾ ആ ഒരു ഗ്രേവിക്ക് തിക്നെസ് കിട്ടാനാണ് നമ്മൾ മൈദ ആഡ് ചെയ്യുന്നത്. 1 സ്പൂൺ മൈദ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി. അതിനുശേഷം അതിലേക്ക് നമ്മൾ പാൽ ഒഴിക്കും. നമുക്ക് പാലിന് പകരം നമുക്ക് വേണമെങ്കിൽ ക്രീം ഉപയോഗിക്കാം. എൻ്റെ അടുത്ത് പാലാണുള്ളത്, അത് പാൽ ഉപയോഗിച്ചു. ഓക്കെ, ഗ്രേവിക്ക് തിക്നെസ് കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പാൽ ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തതായി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മളൊരു 5-10 മിനിറ്റ് നമ്മൾ ഈ ചെറു ചൂടിൽ ഈ ചെമ്മീൻ നമ്മളിതിൽ ഒന്ന് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോഴാണ് ഇതിൻ്റെ ചെമ്മീൻ്റെ ശരിയായ ഫ്ലേവർ നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ഇറങ്ങി വരും. അടുത്തതായി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒറിഗാനോൻ്റെ പൗഡറാണ്. അത് നമുക്ക് കടയിൽ 60 രൂപ 50 രൂപയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ ലഭിക്കുന്ന സാധനമാണ്. അത് ആഡ് ചെയ്യുക. കൂടാതെ അതിൻ്റെ കൂടെ നമ്മൾ മല്ലിയില കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ഗാർണിഷ് ചെയ്യുക. അടിപൊളി ചെമ്മീൻ ബട്ടർ ഗാർലിക് ഈസ് റെഡി ടു സെർവ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, താങ്ക് യു.